ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സുധമ ചൊല്ലിക്കോളൂ, ആക്കണം ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ, വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ അധ്യായം 4 എടുത്തോണ്ടിരിക്കുന്നത്. അധ്യായം 4 55-ാമത്തെ പേജ് അല്ലേ? 55-ാമത്തെ ഫസ്റ്റ് പാരഗ്രാഫ് കഴിഞ്ഞിട്ട് സെക്കൻഡ് പാരഗ്രാഫ്. ഓക്കെ. എന്തൊക്കെ നമ്മൾ അതിൽ കണ്ടത്? ഭക്തിയുത സേവനത്തെ കുറിച്ച് ഓരോ ഭാഗവതത്തില് ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഒരു ഭക്തൻ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പൃഥു മഹാരാജാവിന്റെ വാക്കുകൾ പറഞ്ഞു. പിന്നെ ആരൊക്കെ പറഞ്ഞത്? നമ്മള് പൃഥു മഹാരാജാവിന്റെ ശുഗഗോസ്വാമി പരീക്ഷത്തിനോട് പറയുന്നുണ്ട്. സമാനമായ വൃത്രാസുരന്റെ പറഞ്ഞു വാക്കുകളുണ്ട്. ഭാഗവത്തിൽ ശിവൻ സതീദേവിയോട് പറയുന്നുണ്ട്. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത് പറഞ്ഞു. ദുർവാസാവിനോട് ഭഗവാൻ പറയുന്നത് പറഞ്ഞു. ഇന്ദ്രൻ ദിതിയോട് പറയുന്നുണ്ട്. ശ്രുതികളോട് നാഗപത്നിമാരുടെ കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥന പറഞ്ഞു. നമ്മൾ എടുത്തത് അല്ലെ? നാഗപത്നിമാരുടെ പ്രാർത്ഥന വരെയാണ്. അല്ല, ഉദ്ധവരോട് പറയുന്നിടം വരെയാണ്. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നുണ്ടല്ലോ, അവിടെ വരെയാ പറഞ്ഞേ. ഇവരോട് പറയണല്ലേ? ഉദ്ധവരെ എന്നെ കുറിച്ച് എന്റെ ശ്രുതികളുടെ പ്രാർത്ഥന പറഞ്ഞു. അല്ലെ, ഇനിയും പറയേണ്ടുന്നത് ഇതാ, ഭഗവാന്റെ കാര്യം. അതുപോലെ കാർത്തിക മാസത്തിലെ ഒക്ടോബർ നവംബർ വ്രതാനുഷ്ഠാനങ്ങൾ 55-ാമത്തെ പ്രാർത്ഥന തൊട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അത് തൊട്ടാണ് നമ്മൾ എടുക്കേണ്ടത് അല്ലെ? അതെ അതെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്, ദാമോദരനോടുള്ള പ്രാർത്ഥന. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്, കാർത്തിക മാസത്തിൽ ശ്രീകൃഷ്ണനെ ദാമോദരന്റെ രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് വൃന്ദാവനത്തിലെ ചിട്ട. കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മയായ യശോദ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. ആ രൂപമാണ് ദാമോദര രൂപം. അപ്പൊ പത്മപുരാണത്തിലെ ഒരു പ്രസ്താവം പറയുന്നതാണ്, കാർത്തിക മാസത്തില് ഭഗവാൻ ശ്രീകൃഷ്ണനെ ദാമോദരന്റെ രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് വൃന്ദാവനത്തിലെ ചിട്ട. കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മയായ യശോദ കൃഷ്ണനെ ഉരലിൽ കെട്ടിട്ടു. ആ രൂപത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ദാമോദര രൂപം എന്ന് പറയുന്നത്. കാർത്തിക മാസത്തിൽ ദാമോദരനോടുള്ള പ്രാർത്ഥന ഇങ്ങനെയാണ്, ഭഗവാനെ, അങ്ങ് എല്ലാറ്റിന്റെയും അധിപതിയാണ്, അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുമുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ സാധിച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ ഇവിടെ ദാമോദര ഭഗവാനുള്ള പ്രാർത്ഥന എന്താ പറയുന്നത്, എല്ലാറ്റിന്റെയും അധിപതി ഭഗവാനാണ്, അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത്. ബ്രഹ്മാവും ശിവനും എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെ തുടങ്ങി കുറെ ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങള് സാധിച്ചു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ശിവൻ, രാവണൻ ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ അനേകം വരങ്ങൾ. ഇവിടെ ഉദാഹരണത്തിന് ശിവൻ രാവണന് അനേകം വരങ്ങൾ നൽകി. ബ്രഹ്മാവാണ് ഹിരണ്യകശിപുവിന് വരങ്ങൾ നൽകിയത്. അതേസമയം ശിവനും ബ്രഹ്മാവിന് പോലും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടുന്നു. അതുകൊണ്ടാണ് കൃഷ്ണനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇപ്പോ ഇവിടെ എന്താ പറഞ്ഞത്, ബ്രഹ്മാവ്, ശിവൻ ഇവരൊക്കെ എന്ത് ചെയ്യുന്ന, പല ദേവന്മാർക്കും പലവർക്കും എന്ത് ചെയ്യാണ്, രാവണന് അല്ലെങ്കിൽ വരങ്ങൾ നൽകി. അതുപോലെ തന്നെ ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന് വരം നൽകി. പക്ഷെ ഇവരാരിൽ നിന്നാണ് അനുഗ്രഹം വാങ്ങുന്നത്, ഭഗവാനിൽ നിന്നാണ് വരം വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് പറയാണ്, സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഭക്തന്മാരുടെ ഏത് അഭിഷ്ടവും സാധിച്ചു കൊടുക്കാൻ കൃഷ്ണന് കഴിയും, ഭഗവാന്. അപ്പൊ നമുക്കറിയാം, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലേ, ശിവനും ബ്രഹ്മാവും മറ്റുള്ള എല്ലാ ദേവന്മാർക്കും എന്ത് സാധിക്കും, അവരെ ആരാധിക്കുന്നവർക്ക് വരം കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാനാണ്, ഇവർക്ക് വരം നൽകുന്നത് ആരാണ്, ഭഗവാനാണ്. മാത്രമല്ല നമുക്കറിയാം, മുക്തി പ്രദാനം ചെയ്യാൻ ആർക്കേ സാധിക്കുള്ളൂ, അവര് പറയുന്ന എല്ലാം കൊടുക്കാൻ ആർക്ക് സാധിക്കില്ല, ദേവന്മാർക്ക് സാധിക്കില്ല. ഇപ്പൊ ബ്രഹ്മാവിനോട് ചോദിച്ചില്ലേ, മരണമില്ലാതിരിക്കാനുള്ള വരാണ് ആര് ചോദിച്ചത്, ഹിരണ്യകശിപു ചോദിക്കുന്നത്. പക്ഷെ ബ്രഹ്മാവ് എന്താ പറഞ്ഞത്, എനിക്ക് പോലും മരണമുണ്ട്, ആ വരം നൽകാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. പക്ഷെ ആ വരം ആർക്ക് സാധിക്കും, മുക്തി നൽകാൻ ആർക്ക് സാധിക്കുന്നതാണ്, ഭഗവാൻ വിചാരിച്ച നടക്കാത്തായിട്ടൊന്നുമില്ല. പക്ഷെ ബ്രഹ്മാവിന് അങ്ങനെ ഒരു വരം കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ആരാണ്, ഭസ്മാസുരൻ അല്ലെ, ഭസ്മാസുരന് വരം കൊടുക്കുന്ന ആരാണ്, ശിവനാണ്. അപ്പൊ ശിവൻ വരം കൊടുക്കുമ്പോ അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ശിവന്റെ തലയിൽ തന്നെ, ഭസ്മാസുരൻ അങ്ങനെയല്ല, ആര് തലയിൽ കൈവയ്ക്കുന്നോ അവര് ഭസ്മമായി പോകുന്നുള്ള വരല്ലേ നേടുന്നത്, അങ്ങനെയല്ലേ. എന്നിട്ട് ശിവനെ പരീക്ഷിക്കാൻ പോകുമെന്നാണ് ശിവൻ ഓടിയിട്ട് ആരെടുത്ത് അഭയം തേടുന്നത്, വിഷ്ണുവിന്റെ അടുത്ത് അല്ലെ, ഭഗവാന്റെ അടുത്താണ് അഭയം തേടുന്നത്. അപ്പൊ ഭഗവാന് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. പക്ഷെ ഇവരപ്പൊ ആരെയാണ് അഭയം പ്രാപിക്കുന്നത്, ബ്രഹ്മാവായാലും ശിവനായാലും ഭഗവാനെയാണ് അഭയം പ്രാപിക്കുന്നത്, ഭഗവാനിൽ നിന്നാണ് അനുഗ്രഹം തേടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം, ഭഗവാന് സർവാനുഗ്രഹ ദാതാവ് എന്ന് പറയാനായിട്ട് സാധിക്കും, വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി കുന്തി ദേവിയുടെ പ്രാർത്ഥന. ഭഗവാൻ കൃഷ്ണൻ വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ കുന്തി ദേവി അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം ശ്രീമദ് ഭാഗവതത്തിൽ 1-ാം സ്കന്ധം 8-ാം അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പരമഹംസന്മാർക്കോ മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിന് അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹിമാതിരേകത്തെ എന്നെ പോലുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും, എങ്ങനെ അങ്ങയെ മനസ്സിലാക്കാനാകും. ഇവിടെ കുന്തി ദേവിയുടെ പ്രാർത്ഥനയിൽ എന്താ പറയുന്നത്, മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയാണ്, പരമഹംസന്മാർക്കോ മഹാജ്ഞാനികൾക്കോ പോലും അങ്ങയെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിന് അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹിമാതിരേകത്തെ എന്നെ പോലുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും. അപ്പൊ ഇവരൊക്കെ എങ്ങനെയുള്ളവരാണ്, ആ ഭൗതികതയിൽ നിന്ന് കടന്നവരാണ് അവര്.
ആ ഭൗതികമായ അസ്തിത്വത്തിന് പുറത്ത് എത്തിയവരാണ് അവര്. അവർക്ക് കഴിയാത്ത കാര്യം ഒരു സ്ത്രീക്ക് സ്ത്രീയാണ് പറയുന്നത്, എന്നെ പോലുള്ള ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? കുന്തിദേവിയുടെ പ്രാർത്ഥന. ജീവൻ മുക്തരായ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലുള്ള വിനയാന്വിതരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാനാകൂ എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം. ഇവിടെ എന്താ പറയണത്? മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലുള്ള വിനയാന്വിതരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാനാകൂ എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം. പുരുഷന്മാരെക്കാൾ ബുദ്ധി കുറഞ്ഞതായി കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തിൽപ്പെട്ട കുന്തിക്ക് കൃഷ്ണന്റെ മഹിമാതിരേഖത്തെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നാണ് ഭാവാർത്ഥം. ഇവിടെ പറയുന്നത് എന്താണ്? അവര് ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മുക്തരായിട്ടുള്ള മഹാത്മാക്കൾക്ക് കഴിയാത്ത കാര്യം കുന്തിദേവിക്ക് സാധിച്ചു എന്നാണ് ഇവിടെ നമ്മളെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. അതെന്താ പറയുന്നത്? ഭക്തി കൊണ്ട്, ഭക്തരെ കുറിച്ചാ പറയുന്നത് അല്ലെ. ബുദ്ധി കുറഞ്ഞത് കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തില് ഉള്ളവരാണെങ്കിലും ഭഗവാന്റെ ആ മഹിമ മനസ്സിലാക്കാനായിട്ട് കുന്തി ദേവിക്ക് കഴിഞ്ഞു. എന്തുകൊണ്ടാണ് പറയുന്നത് അവിടെ? കുന്തിദേവിയെ പോലുള്ള വിനയാന്വിതരായ ഭക്തജനങ്ങൾക്ക്, അപ്പൊ ഭക്തർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരാണ്. ഇവരെ ആത്മാരാമന്മാർ എന്ന് വിളിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരായിട്ടുള്ളവരാര്? മുക്താത്മാക്കൾ. ഇവര് നമ്മള് ആത്മാരാമന്മാർ എന്നാണ് ഇവരെ പറയുന്നത്. ആത്മാരാമന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവില് ആനന്ദം അനുഭവിക്കുന്നവര്, സന്തോഷം കണ്ടെത്തുന്നവര്. അപ്പൊ അവരൊക്കെ എന്താണ്? ഭൗതികമായ സുഖങ്ങളിൽ ഒട്ടും താല്പര്യമില്ല, മുക്താത്മാക്കളാണ്. അപ്പൊ ആ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്ന് സ്വതന്ത്രരായത് കൊണ്ട് അവരെ ആത്മാരാമന്മാർ എന്ന് വിളിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് പോലും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാനുമുള്ള അദമ്യമായ അഭിലാഷത്തിന് കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നു എന്നർത്ഥം. ഭഗവാന്റെ മഹിമാനങ്ങളും ലീലാവിലാസങ്ങളും ഭൗതിക കാര്യങ്ങളല്ലെന്നാണ് ഇതിലൂടെ നാം എത്തിച്ചേരുന്ന നിഗമനം. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആത്മാരാമന്മാർ എന്നറിയപ്പെടുന്ന മുക്താത്മാക്കൾ ഈ ലീലാവിലാസങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? അപ്പൊ ഈ ആത്മാരാമന്മാർക്ക് ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാനുമുള്ള അദമ്യമായ അഭിലാഷത്തിന് കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ആത്മാരാമന്മാർ എന്ന് പറയുന്നതാണ് ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്നവർ. അങ്ങനെയുള്ളവർക്ക് അപ്പൊ ഭഗവാനിലേക്ക് ആകർഷിക്കാനും ഭഗവാന്റെ കഥകൾ കേൾക്കാനും അതിലൂടെ അഭിലാഷം കിട്ടാനൊക്കെ അവർക്ക് സാധിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താ മനസ്സിലാക്കുന്നത്? ഭഗവാന്റെ മഹിമാനങ്ങളും ലീലാവിലാസങ്ങളും എല്ലാം എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പിന്നെ ഈ ആത്മാരാമന്മാർക്ക് എങ്ങനെയാണ് കാരണം അവർ മുക്താത്മാക്കളാണ്, അവർക്ക് എങ്ങനെയാണ് ലീലാവിലാസങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? അപ്പൊ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഭഗവാന്റെ കഥകളും മഹിമകളും ലീലകളും എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളത്. ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എന്താണ്? അതീന്ദ്രിയമാണ്. ഇപ്പൊ ഭാഗവതം ഇത്ര വിശേഷപ്പെട്ട ഗ്രന്ഥം എന്ന് പറയാൻ കാരണം എന്താണ്? അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. കാരണം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭക്തന്മാരും അവരും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയരായിരിക്കും. ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ മഹിമകൾ ഇതൊക്കെ എങ്ങനെയാണ്? അതീന്ദ്രിയമാണ്. അതീന്ദ്രിയം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ് അതൊക്കെ. അപ്പൊ അതുകൊണ്ട് അതാണ് ഭാഗവതം ഇത്രയും നമ്മള് വിശേഷപ്പെട്ട ഒരു ഗ്രന്ഥമായിട്ട് പറയുന്നത്. പക്ഷെ ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താണത്? ആ ഗ്രന്ഥത്തിന് സാധാരണ പറയുന്ന ഒരു ഗ്രന്ഥം അത്രേ ഉള്ളൂ. പക്ഷെ ഭഗവാനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ അതെന്തായിട്ട് മാറാണ്? അതീന്ദ്രിയമായിട്ട് മാറാണ്. അപ്പോൾ ആത്മാരാമന്മാരെ പോലും ആകർഷിക്കുന്നതാണ് ഭഗവാന്റെ ലീലാവിലാസങ്ങള്. നമ്മള് ഭാഗവത ക്ലാസ്സിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഇന്നലെ മിഞ്ഞാന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ ധാരണ എങ്ങനെയാണ്? ആത്മാരാമന്മാര്, അതായത് ആത്മാവിൽ ആ സന്തോഷം കണ്ടെത്തുന്ന അത്തരത്തിലുള്ള വ്യക്തികള് അവർക്കും ആഗ്രഹമുണ്ട്. അവരുടെ ആഗ്രഹം എന്താണ്? നമ്മൾ പറഞ്ഞു ഒരു ആഗ്രഹം ഇല്ലാത്ത ഒരവസ്ഥയിൽ എത്താണെന്ന്. പക്ഷെ അവരുടെ ആഗ്രഹം എന്താണ്? ഭഗവാനെ സേവിക്കുക. അവരൊന്നു മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, ഭഗവാനെ സേവിക്കുക. ഭഗവത് സേവനം മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ ആ ഒരു
ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്കും ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അവരുടെ ആഗ്രഹം എന്തുമാത്രമാണ്? ഭഗവാനുമായി ബന്ധപ്പെടുത്തിട്ട് ഭഗവത് സേവനം മാത്രമാണ് അവര് ആഗ്രഹിക്കുന്നത്. മുക്തിക്കും അപ്പുറമുള്ള കൃഷ്ണപ്രേമം എന്ന് പറയുന്നത് മുക്തിക്കും അപ്പുറം. ഭക്തൻ ഒരിക്കലും ഒരു തരത്തിലുമുള്ള മുക്തിക്ക് വേണ്ടി മഗ്രനല്ല എന്ന് മുകളിൽ പറഞ്ഞ പ്രസ്താവനത്തിൽ നിന്ന് വ്യക്തം. 5 തരം മുക്തി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഇവയിൽ ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തത് സായുജ്യ മുക്തിയാണ്. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. മറ്റു 4 ഭക്തന്മാർ ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. ഈ 4 തരം മുക്തി ലഭിച്ച മുക്താത്മാക്കളിൽ ചിലർ കൃഷ്ണപ്രേമത്തിലൂടെ ആത്മീയ ആകാശത്തിലെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് 5 തരം മുക്തിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് 5 തരം മുക്തികള്? സായുജ്യം, സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാഷ്ട്യം. ഇതില് ഭക്തന്മാര് ഭക്തന്മാര് ആഗ്രഹിക്കാത്തൊരു മുക്തിയുണ്ട്. ഏതാണ് ആ മുക്തി? സായുജ്യം. സായുജ്യമുക്തി. എന്തുകൊണ്ടാണ് ഭക്തന്മാര് സായുജ്യമുക്തി ആഗ്രഹിക്കാത്തത്? ഭഗവാൻ എന്താണ് സായുജ്യമുക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനിൽ ലയിക്കുക എന്നുള്ളതാണ് സായുജ്യം. ഭഗവാനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ടിയാണ് സായുജ്യം ഇഷ്ടപ്പെടാത്തത്. അങ്ങനെയല്ലേ മാതാജി? സായുജ്യമുക്തി എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് പറഞ്ഞത്? ഭഗവാനിൽ ലയിക്കല്ല. ഭഗവാന്റെ എന്തിലാണ് ലയിക്കുന്നത്? ഭഗവാനിലല്ല. അവിടെ ഒന്നും കൂടി പറയുന്നുണ്ട്. ഭഗവാന്റെ ബ്രഹ്മത്തില്. അതായത് ആ പ്രകാശം അല്ലെ. അവിടെ ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണോ ഉള്ളത്? അല്ല, പ്രകാശം അല്ലെ. ഭഗവാനല്ല അവിടെ, ആ വ്യക്തിയായിട്ടല്ല ഭഗവാനെ കാണുന്നത്. ആ സായുജ്യമുക്തി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഏത് ഫോമാ വരുന്നത്? അവിടെ ഏത് രൂപമാണ് വരുന്നത്? രൂപമല്ല വരുന്നത്. ഭഗവാന്റെ ഭഗവാന്റെ പ്രകാശത്തില് അല്ലെ, പ്രകാശത്തിലേക്കാണ് ലയിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആരത് സ്വീകരിക്കാത്തത്, ആഗ്രഹിക്കാത്തത്? ഭക്തന്മാര് എങ്ങനെയാണ് ധരിക്കുന്നത്? ഭക്തന്മാരെങ്ങനെയാണ് കാണുന്നത്? ഭക്തന്മാര് ഒരു വ്യക്തിയുടെ രൂപത്തിൽ കണ്ടിട്ട് ഭഗവാനെ സാമീപ്യം പിന്നെ ഭഗവാന്റെ ആ പ്രകാശത്തിന് അവര് അതിനെ ആഗ്രഹിക്കോ? അവരതിനെ എന്താ പറയാ, അംഗീകരിക്കോ അവരതിനെ? ഇല്ല അല്ലെ. നമ്മള് ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ പിന്നെ ഇതൊരു പ്രകാശാന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കോ? ഇല്ല. ഭക്തന്മാർ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് അവർ ഏത് മുക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല? സായുജ്യമുക്തി ആഗ്രഹിക്കുന്നില്ല. ഭക്തന്മാരൊരിക്കലും സായുജ്യമുക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം ഭക്തന്മാർ എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്? ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഏത് മുക്തി ഒരിക്കലും സ്വീകരിക്കില്ല? സായുജ്യമുക്തി സ്വീകരിക്കില്ല. കാരണം അവര് ഭക്തി സങ്കല്പത്തിന് വിരുദ്ധാണത്. അവരുടെ ഭക്തി സങ്കല്പം എന്താണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ്. അതിന് വിരുദ്ധമാണ് സായുജ്യമുക്തി. വൈകുണ്ഠത്തിലെത്തി 4 തരം മുക്തിയും കൈവരിച്ചവർ പോലും കൃഷ്ണപ്രേമത്തിന്റെ ഫലമായി കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് പേജ് നമ്പർ ഒന്ന് പറഞ്ഞു തരാമോ? പേജ് നമ്പർ 60. ഓക്കെ. 60. വൈകുണ്ഠ ലോകത്തിലെത്തി 4 തരം മുക്തിയും കൈവരിച്ചവർ പോലും കൃഷ്ണപ്രേമത്തിന്റെ ഫലമായി കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ മുക്തിയുടെ 4 ഘട്ടങ്ങളും തരണം ചെയ്തവർ പോലും പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയെന്ന് വരാം. തുടക്കത്തിൽ അവർ ആഗ്രഹിക്കുന്നത് കൃഷ്ണന്റെ ഐശ്വര്യ സമൃദ്ധികളായിരിക്കാം. പക്ഷെ ഒട്ടൊരു ഭാഗം വരുമ്പോൾ വൃന്ദാവനത്തിൽ വെച്ച് പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമായി കിടക്കുന്നതുമായ കൃഷ്ണപ്രേമം അവരുടെ ഹൃദയത്തിൽ തളിരിടും. അപ്പോ ഇവിടെ പറഞ്ഞത് 4 തരം മുക്തി കൈവരിച്ചവര് കൃഷ്ണപ്രേമത്തിന്റെ ഫലമായിട്ട് കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെടാനായിട്ട് സാധിക്കും. വൈകുണ്ഠ ലോകത്തിൽ എത്തുമ്പോ, വൈകുണ്ഠ ലോകത്തില് എന്താണ് പറഞ്ഞത്? ഇപ്പൊ 4 തരം മുക്തി നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? സായുജ്യം അല്ലാത്ത മുക്തികൾ ഏതൊക്കെയാണ്? സാലോക്യം, സാരൂപ്യം, സാഷ്ട്യം, പിന്നെ ഒരു കൂടി ഉണ്ടല്ലോ, സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ട്യം. ഈ മുക്തികളാണ് നമ്മൾ എവിടെ പറയുന്നത്?
വൈകുണ്ഠ ലോകത്തിലെത്തിയിട്ട് ഈ 4 തരം മുക്തിയും കൈവരിച്ചവർ പോലും കൃഷ്ണപ്രേമത്തിന്റെ ഫലമായിട്ട് എവിടേക്ക് പോകാൻ സാധിക്കും? കൃഷ്ണ ലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട് അർത്ഥം. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ 4 ഘട്ടങ്ങളും തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പിന്നെയും എന്ത് വരാം? ഇവർക്ക് വിവിധ തലങ്ങളിലൂടെ കടന്നു പോയെന്ന് വരാം. ഇതിന് ശേഷം നമുക്ക് എന്ത് സംഭവിക്കാം? വിവിധ തലങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ട് വരാം. തുടക്കത്തിൽ അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? അവിടെ തന്നെ ഐശ്വര്യ സമൃദ്ധി ആയിരിക്കും ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ ഐശ്വര്യ സമൃദ്ധികളായിരിക്കും ആഗ്രഹിക്കുന്നത്. പിന്നെ കുറച്ച് പാകപ്പെട്ട് വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മളിൽ ഉറങ്ങിക്കെടുക്കുന്ന ആ വൃന്ദാവനത്തിൽ വെച്ച് പ്രകടമാക്കപ്പെട്ട കൃഷ്ണപ്രേമം വരുന്നത്. അങ്ങനെ അത് തളിരിട്ട് വരുന്നത് പിന്നീട് ആദ്യം നമുക്ക് എന്താ വരുന്നത്? ഐശ്വര്യ സമൃദ്ധികളിലൂടെ, അതായത് ഭഗവാന്റെ ഐശ്വര്യങ്ങൾ വരുന്നത് ഏത് മുക്തിയാണ്? സാഷ്ട്യല്ലേ മാതാജി? സാഷ്ട്യം. ഏതാണ്? സാഷ്ട്യം. സാഷ്ട്യം. അപ്പൊ പിന്നെന്താണ്? കുറച്ച് പാകം വരുമ്പോഴാണ് നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നത്? കൃഷ്ണപ്രേമം ആഗ്രഹിക്കുന്നത്. അതേ തുടർന്ന് യഥാർത്ഥ ഭക്തൻ സായുജ്യം എന്ന ഘട്ടം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യും. മറ്റു മുക്തി പദവികൾ കൈക്കൊണ്ടാൽ പോലും, മറ്റു മുക്തിയുടെ പദവികൾ വന്നാൽ പോലും ഒരു ഭക്തൻ എന്ത് സ്വീകരിക്കില്ല? സായുജ്യ മുക്തി അല്ല, എന്താണ് സായുജ്യ മുക്തി ഒരിക്കൽ വേറെ ഏത് മുക്തി സ്വീകരിച്ചാലും ഭക്തൻ ഏത് സ്വീകരിക്കില്ല? സായുജ്യം സ്വീകരിക്കില്ല. ഗോകുലത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാരെന്ന് ആര് പറയാണ്? രൂപഗോസ്വാമി പറയുന്നു. രൂപഗോസ്വാമി പറയാണ് വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാർ എന്നിവിടെ ആര് പറയുന്നുണ്ട്? രൂപഗോസ്വാമി അഭിപ്രായപ്പെടുന്നത്. അപ്പൊ വൃന്ദാവനത്തിലുള്ളവരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാര്. നമ്മള് പറഞ്ഞല്ലേ, അവര് ഏത് ഭക്തിയിലേക്കാണ് നമ്മൾ പറഞ്ഞത്? വൃന്ദാവനത്തിലുള്ളവരുടെ ഭക്തിയാണ് അല്ലെ? കാരണം നമ്മൾ പറഞ്ഞു രാധാറാണിയുടെ ഭാവം. അവിടെ എല്ലാവരും എങ്ങനെയാണ് ഭക്തി? ഭഗവാനോടുള്ള ഒരു ഭക്തി പ്രേമഭാവത്തിലാണ് ഭക്തി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞില്ലേ, വൃന്ദാവനത്തിലുള്ളവരെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മൾ പറയുന്നുണ്ട് അല്ലെ, രാഗാനുഗ ഭക്തി വരുന്നുണ്ട് എന്ന് തോന്നുന്നു. ഇനി 5ാമത്തെ അധ്യായം തുടങ്ങാം. കുറച്ചെത്തിയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ മാതാജി. 20 ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. എന്ത് മാതാജി? ഹരേ കൃഷ്ണ മാതാജി, നമ്മൾ അന്നേരം ഏത് തരം ഭക്തിയിലേക്ക്? സാമൂപ്യം, സായുജ്യം, ഈ 5-ല് ഏത് തരത്തിൽപ്പെട്ടവരായിരിക്കും? നമ്മൾ ഒന്നിലെത്തിയിട്ടില്ല ഇതില്. നമ്മൾ ഭക്തി എന്ന് പറയാറായിട്ടേ ഇല്ല. ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. നമ്മൾ ഭക്തന്മാരായിട്ടില്ല. ഭക്തന്മാരുടെ ക്വാളിറ്റീസ് കുറെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മളിൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട് ആർക്കെങ്കിലും? നമുക്കുണ്ടെന്ന്? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ഭക്തരായിട്ടില്ല ആരും. നമ്മളിപ്പോഴും ദേവന്മാരെ ആരാധിക്കുന്നവരാണ്. സത്വഗുണത്തിൽ പോലും നമ്മൾ എത്തിയിട്ടില്ല. അപ്പൊ നമ്മള് സമയം പിടിക്കും. നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ്. നമ്മൾ അതിലേക്ക് എത്താനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. അത് നമ്മൾ ചെയ്യുന്നതനുസരിച്ചിരിക്കും മാതാജി. അതിന് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണം, ഗുരുവിന്റെ കാരുണ്യം വേണം, പിന്നെ നമ്മളുടെ പരിശ്രമം വേണം. ഇപ്പൊ രജോ ഗുണത്തിലാ മാതാജി. അതെ, രജോ ഗുണം തമോ ഗുണം ഒക്കെയാണ് നമ്മളിൽ ഇരിക്കുന്നത്. നമ്മള് അതിനെ പ്രഭു പറയുന്ന എപ്പോഴെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ബുക്ക് വായിക്കണം നമ്മള് ശരിക്കും. അത് നമ്മളിപ്പോ രാവിലെ നമ്മളെ ഭാഗവതം ക്ലാസ്, പിന്നെ ഉറക്കം എന്ന് വെച്ചാൽ നമുക്കറിയാം അല്ലെ, ഏത് ഗുണാണ് ഉറക്കം? ഏത് ഗുണത്തില്? ഉറക്കത്തിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അതായത് രാവിലെ നമുക്ക് 4 മണിക്ക് 4:30 എഴുന്നേൽക്കാൻ സാധിച്ചില്ല. പിന്നെ ഭാഗവതത്തിന്റെ ക്ലാസ് കേൾക്കാനായിട്ട് രാവിലെ നമ്മൾ പറയുന്നുണ്ടല്ലോ, അത് സാധിക്കുന്നില്ല നമുക്ക്. അപ്പൊ നമ്മൾ എവിടെ തന്നെ നിൽക്കും? നമ്മൾ എത്ര 100 മാല ജപിച്ചാലും നമ്മൾ എവിടെ തന്നെ ഇരിക്കും? തമോഗുണത്തിൽ തന്നെ ഇരിക്കും. നമ്മള് മാറാനായിട്ട് പാടാണ്. കാരണം വെച്ചാൽ മെയിൻ ആയിട്ട് തമോ ഗുണത്തിന്റെ ഒരു കാരണമാണ് ഉറക്കം. പിന്നെ രണ്ടാമത്തത് സ്വാധ്യായം, അതായത് ഈ നമ്മളെ ആചാര്യന്മാരുടെ ബുക്ക്, അതിൽ ഏറ്റവും മഹത്തായിട്ടുള്ള ഗ്രന്ഥം ഭാഗവതാണല്ലോ. അപ്പൊ ഭഗവാനെ കുറിച്ച് ലീലകള്, ഭഗവത്ഗീത, ഭാഗവതം, അതിൽ വിശേഷപ്പെട്ടത് ഭാഗവതം. അത് നമ്മൾ വായിക്കേണ്ട സമയം രാവിലെ. നമുക്കറിയാം, ഇസ്കോണിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം, രാവിലെ എല്ലാ ഇസ്കോൺ സെന്ററിലും രാവിലെ ഭാഗവതം ക്ലാസ് ഉണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വയ്ക്കുന്നത്.
ഇത് രണ്ടും നമ്മൾ ചെയ്യാത്തിടത്തോളം നമ്മൾ 100 മാല ജപിച്ചു എന്ന് പറഞ്ഞാലും പക്ഷെ മാല ജപിക്കുമ്പോൾ നമുക്ക് അതിനുള്ള വഴികളൊക്കെ തുറന്നു വരും. എന്നിട്ടും നമ്മളത് ചെയ്യണില്ലെങ്കിൽ നമ്മൾ എവിടെ തന്നെ ഇരിക്കുന്നത്, താഴെ തന്നെ ഇരിക്കുന്നത്. ആ കാല് പൊക്കി വെച്ചിട്ട് അവിടെ കാലും വെച്ച് നിൽക്കുക, അടുത്ത കാല് കയറ്റാൻ പറ്റുന്നില്ല നമുക്ക്. അങ്ങനെയാ പറയുന്നത് നമ്മള്. അപ്പൊ അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് എല്ലാവരോടും പറയുന്നത് നമ്മൾ ഈ 2 കാര്യം ചെയ്യാനായിട്ട്. ഇപ്പൊ പ്രഭു നിർബന്ധമായിട്ട് എല്ലാവരോടും പറയും രാവിലെ മംഗളാരത്തിൽ അറ്റൻഡ് ചെയ്യണം, ഭാഗവതം ക്ലാസ് കേൾക്കണം. അതിനാണ് നമ്മൾ ക്ലാസ് തന്നെ രാവിലെ വെക്കുന്നതിന്റെ ഒരു റീസൺ അതായിരുന്നു. അപ്പൊ മാതാജി ഉറക്കം പോവാൻ എന്ത് ചെയ്യണം മാതാജി? ഉറക്കം പോവാനായിട്ട് നമ്മള് എണീക്കണം മാതാജി, അല്ലാതെ ഒരു വഴിയില്ല. അലാറം വെക്കുക മാതാജി, മെസ്സേജ് ഇട്ട് എനിക്ക് നമ്പർ തന്നെ, ഞാൻ വിളിച്ചോണ്ട് രാവിലെ. മതിയോ? പിന്നെ നേരത്തെ ഉറങ്ങാൻ നോക്കുക. നേരത്തെ ഉറങ്ങാൻ നോക്കാം. അതൊക്കെ ഒറ്റയടിക്ക് നമുക്ക് മാറാൻ പറ്റില്ല. നമ്മൾ എന്തറിയോ, ഒരു 10 മിനിറ്റ് നേരത്തെ ആക്കി കൊണ്ടുവരാം. ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല നമുക്കത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ ഞാൻ 5:30 എണീക്കും മാതാജി, പക്ഷെ ക്ലാസ്സിന് കയറാൻ മിക്കവാറും പറ്റത്തില്ല. ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് മക്കൾക്ക് മീനൊക്കെ വേണ്ടേ, അപ്പൊ ഞാൻ അത് എടുക്കുമ്പോ നമ്മൾ അത് കേൾക്കുന്നത് ശരിയല്ലല്ലേ? അങ്ങനെ വിചാരിക്കണ്ട മാതാജി, നമ്മളത് അത് ചെയ്തു വരുമ്പോ നമുക്ക് അവിടെ നോർമലായിട്ട് മാറും മാതാജി. അതൊക്കെ അങ്ങനെ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഉണ്ടാവണം നമുക്കാണ് നഷ്ടം വരുന്നത്. വേറെ ഇപ്പൊ നമ്മളൊരു ക്ലാസ് ഒരാൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ആർക്കാണ് നഷ്ടം വരുന്നത്? ആ അറ്റൻഡ് ചെയ്യാത്തൊരു ഞാൻ വ്യക്തിക്ക് കേൾക്കും, പക്ഷെ എനിക്ക് ആ സമയത്ത് കേറാൻ ഇങ്ങനൊരു വിഷമം. ഞാൻ മീനെടുത്ത് അല്ലെങ്കിൽ ഇറച്ചി ചെയ്തുകൊണ്ട് ഇത് കേൾക്കുന്ന പാവമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മക്കളെന്റെ ചിന്തിച്ചാൽ വഴക്ക് പറയും. നമുക്ക് ഒട്ടും ഉയരാൻ പറ്റില്ല. അതിന് കാരണം ഞാൻ പറയട്ടെ. ഇപ്പൊ നമ്മള് ചിലവര് പറയുന്ന കേട്ടിട്ടാണ് നാമജപം. നാമം ജപിക്കാത്തതിന്റെ കാരണം എന്തെന്നറിയോ? ഇപ്പൊ ഇതിലാണോന്ന് എനിക്കറിയില്ല. ചിലവർ പറഞ്ഞാല് രാവിലെ മാത്രമേ കുളിച്ച് കഴിഞ്ഞിട്ട് വന്ന് അപ്പൊ തന്നെ ജപിക്കുള്ളൂ, പിന്നെ ജപിക്കുന്നത് ഇഷ്ടമല്ല. ആ ഒരു സമയത്ത് നടക്കുന്ന സമയത്തും ജപിക്കും. അങ്ങനെ ജപിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ ജപിക്കുകയാണെങ്കിൽ നമ്മൾ ആ സമയത്ത് തന്നെ മുഴുവനും ജപിക്കണം കറക്റ്റ് ആയിട്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നവര് പിന്നെ ഫുൾ ഡേ ജപിക്കില്ല, രാവിലെ മാത്രം ജപിക്കുള്ളൂ എന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കാരണം കലിയുഗത്തിൽ നമ്മളുടെ പോരായ്മ കണ്ടറിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ ആക്കി തന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് ആ രീതിയിൽ ഉപയോഗിക്കണം. എനിക്ക് ഒത്തിരി പരിവർത്തനങ്ങൾ എന്റെ കുടുംബത്തിൽ വന്നിട്ടുണ്ട് മാതാജി, ഞാൻ ഇതിനകത്ത് വന്നതിന് ശേഷം. ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് രാവിലെ കുളിച്ച് എഴുന്നേറ്റ് വന്നാൽ ഫ്രഷ് ആയിട്ട് ഇരുന്ന് ജപിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ്, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെ നമ്മൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ഫുള്ള് നമ്മൾ ആ സമയത്ത് തന്നെ ഇത് ജപിക്കണം. അത് നമുക്ക് പറ്റുന്നില്ല. കുളിക്കണ്ടാലോ. നമ്മൾ കലിയുഗത്തിൽ നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമുക്ക് അത് ചെയ്തു പോകുന്നത്. ഭഗവാനല്ലേ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ചെയ്തോളെ. അപ്പൊ പിന്നെ നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ജപിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല ഭഗവാൻ, ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ചെയ്തു വരുമ്പോ എന്താണെന്നറിയോ, നമ്മൾ ആദ്യം അത് ചെയ്ത് നമ്മൾ വൈദ്യസാധന ഭക്തി പറയുന്നില്ലേ, നമ്മളോട് ആദ്യം പറഞ്ഞ് നമ്മൾ അതനുസരിച്ച് ചെയ്തു വരുമ്പോ തന്നെത്താനെ നമ്മൾ കുറെ എത്തുമ്പോ നമ്മൾ മാറും. അതിനാണ് അത് പറഞ്ഞത്. കാരണം നമ്മളെ ബുദ്ധി അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മളോട് ഇപ്പൊ പറയാണ് രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച് 12 സ്ഥാനത്ത് ചന്ദന തിലകം ധരിച്ച് നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് ആരെ കൊണ്ടാവും രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ചന്ദനം തൊട്ട് ചെയ്യാൻ പറഞ്ഞാൽ ആരും ചെയ്യില്ല. പക്ഷെ ഭഗവാൻ അപ്പൊ എന്ത് പറഞ്ഞു? നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കൈയും കാലും മുഖം കേട്ട് നിങ്ങൾ ജപിച്ചോ. ആചാര്യന്മാര് പറഞ്ഞതാണ് നമുക്ക്. കാരണം ഭഗവാൻ പറയുന്നതാണ് ആചാര്യന്മാര് പറയുന്നത്. അങ്ങനെ നമ്മൾ കുറെ നാൾ ചെയ്യുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തോന്നും ഭഗവാന്റെ നാമം ജപിക്കണല്ലേ, ഞാൻ കുളിച്ചിട്ട് ചെയ്യണല്ലേ നല്ലത് നമുക്ക് സ്വന്തമായിട്ട് ഉള്ളിൽ തോന്നും. അത് ആ നാമജപത്തിന്റെ ഗുണമാണ്. അത് നാമജപം നമ്മൾ ചെയ്തോണ്ടിരിക്കുമ്പോ നമുക്ക് അതാരും പറഞ്ഞു, നമ്മൾ പറഞ്ഞില്ല അടുത്ത ലെവലിലേക്ക് പോകുന്നു, നമ്മള് രാഗാനുഗയിലേക്ക് കടക്കുന്നു. അപ്പൊ നമ്മൾ ആരും പറയാതെ തന്നെ നമ്മൾ 3 മണിക്ക് എണീറ്റ് നമ്മൾ കുളിച്ച് നമ്മൾ ജപിക്കാൻ തുടങ്ങും. അതേപോലെ തന്നെ ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ രാവിലെ ഭാഗവതം ക്ലാസ് ഇപ്പൊ മാതാജി മീൻ കറി ഉണ്ടാക്കണമെങ്കിൽ അത് കറി ഉണ്ടാക്കിക്കൊണ്ട് മാതാജി കേട്ടോ. അത് കേട്ട് കുറെ നാൾ കഴിയുമ്പോൾ മാതാജിക്ക് മാറ്റം വരും. അപ്പൊ മാതാജി തന്നെ ചിന്തിക്കും ഈ രാവിലെ തന്നെ ഇതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ എന്ന്. തന്നെ മാറും മാതാജി. അതുകൊണ്ട് നമ്മള് കാരണം ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് അവിടെ കിട്ടും. നമ്മൾ വിചാരിക്കുന്നതല്ലതൊന്നും. നമ്മൾ ഭഗവാന്റെ നാമത്തിന്റെ ശക്തി അതാണ്. അത്ര പവർ ആ നാമത്തിനുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാലോ അത് നമ്മള് പക്ഷെ നമ്മളത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്കത് കിട്ടില്ല. വേറൊരാൾ ചെയ്യണോണ്ട് നമുക്ക് ഗുണം കിട്ടില്ല ഒരിക്കലും. നമ്മൾ തന്നെ ചെയ്യണം നമുക്ക് ഗുണം കിട്ടണമെങ്കിൽ. അപ്പൊ നമ്മൾ അതിനെന്ത് ചെയ്യാ? നമുക്ക് സാഹചര്യം എങ്ങനെ ആയാലും നമ്മളത് ചെയ്യാം. അപ്പൊ നമുക്ക് നമ്മളെ സാഹചര്യം അതിനനുസരിച്ചായിട്ട് വരും. അത് ഭഗവാൻ നമ്മളനുസരിച്ച് അഡ്ജസ്റ്റ് ആവല്ല, നമ്മള് ഭഗവാനനുസരിച്ച് അഡ്ജസ്റ്റ് ആവും. ഭഗവാൻ ആനേക്കാലിന്റെ ബസ്സിന് പോണം മാതാജി. അപ്പം വെളുപ്പിനെ എണീറ്റ് എല്ലാം ചെയ്യും, വെളുപ്പിനെ എണീക്കുകയും ചെയ്യും. പക്ഷെ അതൊന്നും നിങ്ങളെ പ്രശ്നമല്ലാന്ന്. മാതാജിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും പറയുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ പറയുമ്പോ നമ്മൾ ഒരാളോടല്ല പറയണ. ക്ലാസ്സിൽ ഇപ്പൊ 100 പേരുണ്ടെങ്കിൽ എല്ലാവരോടും കൂടി പറയും. ആ 100 പേർക്ക് 100 തരത്തിലാണ് അത് എത്തുന്നുണ്ടാവുക. അപ്പൊ അതില്
ചിലവർക്ക് അത് കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവും, അവരത് അതേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്തവർ ആ രീതിയിൽ അത് വിട്ടുകളയും. നമ്മൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ, കാരണം അത് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, സാഹചര്യങ്ങൾ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അത് നമ്മളെ കർമ്മമായിരിക്കും നമ്മൾ വിചാരിക്കുക. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അതിന് പറ്റിയ വഴി ഇപ്പൊ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ സാഹചര്യം അനുകൂലോ പ്രതികൂലോ നമുക്ക് എങ്ങനെ പറ്റുന്നു നമ്മൾ അത് അല്ല, ചെയ്യാം. അത് ബ്ലൂടൂത്ത് ഫോണ് മാറ്റി വെച്ചിട്ട് ബ്ലൂടൂത്ത് കൊണ്ട് ചെവി വെച്ച് കേട്ടൂടെ മാതാജി? അത് ആ പാവമാണ്. കേക്ക മാതാജി. മാതാജി ഇതിൽ പാപത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. കാരണം നമ്മളത് കേൾക്കുമ്പോ നമുക്ക് തന്നെ മാറ്റം വരും മാതാജി. മാതാജി അത് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ മാതാജി ഫോൺ അടുത്ത് കൊണ്ട് വെക്കണ്ട. മാതാജി ചവിട്ടിൽ വെച്ചിട്ട് ഫോൺ വേറെ റൂമിൽ കൊണ്ടുവച്ചോ, എന്നിട്ട് ബ്ലൂടൂത്ത് വെച്ചിട്ട് മാതാജി കേട്ടോ. പക്ഷെ അത് കേട്ട് വരുമ്പോ ഞാൻ പറഞ്ഞില്ലേ, കുറെ മാറ്റം നമുക്ക് വരും. നമ്മളാ ചെയ്യുന്നതിൽ നമുക്ക് മാറ്റം വരും. പക്ഷെ നമ്മളത് കേൾക്കാതിരുന്ന മാതാജി. അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ കേൾക്കാതിരുന്നാല് നമുക്ക് മാറ്റം വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞു, ഇപ്പൊ നാമജപം നിങ്ങൾക്ക് രാവിലെ ജപിക്കാൻ സാധിക്കാത്തവര് ആ ജപം ഓണാക്കിയിട്ടിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി. പക്ഷെ നമ്മൾ എപ്പോഴും എന്താണ് കേൾക്കുന്നത്? രാവിലെ ഭഗവാന്റെ നാമം നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭാഗവതം ക്ലാസ് നമ്മൾ അത് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോ നമുക്ക് മാറ്റം വരും. അല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാരണം ആ ഗുരുക്കന്മാര് പറയുന്നത് നമ്മൾ അനുസരിച്ചാൽ മതി. അതിൽ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഗുരു എന്ത് പറയണോ അതനുസരിക്കുക. കാരണം ഗുരു പറയുന്നതാണ്, ഭഗവാൻ പറയുന്നതാണ് ഗുരു പറയുന്നത്. ഗുരുവിനെ സന്തോഷിപ്പിച്ച ഭഗവാൻ സന്തോഷിപ്പിക്കും. നമുക്ക് അത് മാത്രം നമ്മൾ ചിന്തിക്കേണ്ടു. നമുക്ക് വേറെ അതിനപ്പുറം നമ്മളുടേതായ ബുദ്ധിയോടെ നമുക്ക് പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. മാതാജി അപ്പോൾ ഈ 3 മണിക്ക് എഴുന്നേക്കുമ്പോഴേ മാതാജിക്ക് പിന്നെ ഞങ്ങളുടെയൊക്കെ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്. ഇടയ്ക്ക് ഉറങ്ങുമോ മാതാജി? അത് ക്ലാസിന്റെ അതനുസരിച്ചിരിക്കും മാതാജി. അത് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്റെ സമയം എനിക്ക് പോലും അറിയാത്ത രീതിയിലാണ് ഭഗവാൻ കൊണ്ടുപോകുന്നത്. ഇന്ന് ഞാൻ ആലോചിച്ചു, ഇന്നലെ രാത്രി കിടക്കുന്ന വരെ ഒരു കോൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ 3 മണിക്ക് ഞാൻ എണീറ്റപ്പോ ഫോണില് എമർജൻസി കോൾ വന്ന് കിടക്കുക. കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, നെറ്റ്വർക്ക് ഇല്ല, ഒന്നുമില്ല. ക്ലാസ് ഫുള്ള് ബന്ധ. ഒരു മെസ്സേജ് ഇടാൻ പോലും പറ്റുന്നില്ല. എന്താന്നൊരു കുറ്റമില്ല. പക്ഷെ എനിക്ക് തോന്നി അതൊരു ചെറിയൊരു തെറ്റ് ഭഗവാൻ കാണിച്ചെന്നാണ് എനിക്ക് ഫീൽ ചെയ്തു. എന്റെ മനസ്സിൽ തോന്നി. ഇന്നലെ 3 മണിയുടെ ക്ലാസ്സില് അവിടെ ക്ലാസ്സിൽ 5:45 ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഭാഗവതത്തിന്റെ. കാരണം അവര് 2:30 ക്ലാസ്സിൽ കയറുന്നത് കൊണ്ട്. ഇപ്പൊ ആ ക്ലാസ്സിൽ കുറെ പേര് കയറുന്നില്ല. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ഒരു ദിവസം കയറി നോക്കിയപ്പോ കുറെ പേര് 3 മണിയുടെ ബാച്ചിലുള്ളവര് കയറുന്നില്ല. അപ്പൊ ഞാൻ ഇന്നലെ ചോദിച്ചു, നിങ്ങൾ എന്തായാലും ക്ലാസ്സിൽ കയറാത്തതെന്ന് ചോദിച്ചപ്പോ അവര് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് കയറില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാവിലത്തെ ക്ലാസ്സിൽ കയറാൻ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, രാവിലത്തെ ക്ലാസ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, മാതാജി പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ക്ലാസ് നമ്മൾ ഒട്ടും മുടക്കാറില്ല. അത്രയും അങ്ങനത്തെ എന്തെങ്കിലും സാഹചര്യം വന്നാൽ മാത്രമേ ആ ക്ലാസ് മുടക്കാറുള്ളൂ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ആ ക്ലാസ് മുടക്കില്ല. കാരണം എല്ലാവരും ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. ഒട്ടും നമ്മൾ ആ ക്ലാസ് മുടക്കാറേ ഇല്ല എന്നൊരു വാക്ക് എന്റെ വായെന്ന് വന്നുപോയി. പക്ഷെ ഭഗവാൻ അത് കാണിച്ചു തന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനല്ല അത് ചെയ്യുന്നത്, നീ അല്ല അത് ചെയ്യുന്നത്, ഞാനാണ് ചെയ്യുന്നത്. നിന്നെ ഞാനൊരു ഉപകാരമാക്കി അവിടെ വെച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് വേണമെന്നുവെച്ചാൽ അത് മുടക്കാൻ സാധിക്കുന്നുള്ളൂ. എനിക്ക് ഫീൽ ചെയ്തതാട്ടോ അത് ശരിക്കും. കാരണം വെച്ചാൽ ഫുള്ള് പ്രഭുവിന്റെ ഫോണും രണ്ടാളുടെ ഫോണൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം മെസ്സേജ് ഇടണമെങ്കിലോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വേണ്ടേ, നമുക്ക് തന്നെ അറിയില്ല അതെങ്ങനെയാണെന്നുള്ളത്. 6:15 6:10 ജൂലി മാതാജി എന്നെ ഫോൺ വിളിക്കുമ്പോൾ ഫസ്റ്റ് കോള് വരുന്നത് എനിക്ക് 6:15. അത് കഴിഞ്ഞപ്പോ കുറെ പേരുടെ മിസ് കോളും മെസ്സേജും ടപ്പട്ടേന്ന് പറഞ്ഞിട്ട് വന്നു. അത് കാരണം ക്ലാസ് കാണണ്ടായപ്പോ കറക്റ്റ് 5:45 നമ്മൾ ജോയിൻ ചെയ്യുന്നതാണല്ലോ. അപ്പൊ മനസ്സിലായി ഭഗവാൻ അത് നമുക്ക് മനസ്സിലാക്കി തന്നതാണെന്ന്. ശരിക്കും എനിക്ക് ഫീൽ ചെയ്തത് അത്. ഞങ്ങളെല്ലാം നാമം ജപിക്കുമായിരുന്നു 5:45 ആദ്യമായിട്ട് എത്ര നേരം നാമം ജപിച്ചത്. അപ്പൊ 2 തരത്തിലായിരിക്കും. അപ്പൊ നിങ്ങളെ കൊണ്ട് നാമം ജപിക്കാനാണെന്ന് വിചാരിച്ച. പക്ഷെ ഞാൻ എന്റെ രീതിയിൽ എനിക്ക് അങ്ങനെ തോന്നിയത്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞത് ചിലപ്പോ അത് തെറ്റായിരിക്കും നമ്മൾ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് തോന്നിയപ്പോ. കാരണം ഞാൻ അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള എനിക്ക് മനസ്സിലായി. എനിക്ക് ഭഗവാൻ അപ്പൊ തന്നെ കാണിച്ചതെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഭഗവാനാണ്. അതുകൊണ്ട് മാതാജിക്ക് ഉറങ്ങാനും പറ്റിയല്ലേ മാതാജി? ഞങ്ങളെല്ലാം 5:45 തൊട്ട് നാമം ജപമായിരുന്നു. ഉറങ്ങാനും പറ്റിയല്ലേ അത്രയും സമയം? ഉറങ്ങാൻ എവിടെ ഉറങ്ങണ? 3 മണിക്ക് എനിക്ക് നാമം ജപിച്ചോണ്ടിരിക്കല്ലേ, കയറാൻ പറ്റണില്ല എന്നല്ലേ ഉള്ളൂ. ഉറങ്ങല്ലല്ലോ മാതാജി. നമ്മള് 3 മണിക്ക് കഴിഞ്ഞിട്ട് ഞാൻ നാമജപം തുടങ്ങി. കാരണം ഗ്രൂപ്പിൽ കയറാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമല്ലോ. പക്ഷെ കയറാൻ പറ്റുന്നില്ല. ഇന്ന് നാമജപമായിരുന്നു. മാതാജിയുടെ എപ്പോഴും 6:10 തോന്നുന്നു മെസ്സേജ് വന്നത്. 6:10 മാതാജി ഫസ്റ്റ് കോള് വരുന്നത്. 6:10 കഴിഞ്ഞിട്ടാണ് മെസ്സേജ് വന്നത്. അവിടെ ഫോൺ ഒന്നും ഞങ്ങൾ അത്രയും നേരം ആരും ഒന്നും
ഒന്നും മിണ്ടാതിരുന്ന നാമജപമായിരുന്നു. രാവിലെ ആയതുകൊണ്ട് അങ്ങനെ ആരും മിണ്ടത്തില്ല. ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. നാമം ജപിപ്പിക്കാത്തവരിത്തിരി നേരം നാമം ജപിപ്പിച്ചു. പ്ലസ് എനിക്ക് ഇങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കും. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു. കാരണം നമ്മൾ ഇങ്ങനെ ആലോചിക്കുമല്ലോ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. കാരണം ഫുള്ള് ബ്ലോക്ക് ആയി നിൽക്കുന്നതിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൻ പറ്റണ്ട എന്തെങ്കിലും, അതടക്കം പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. സൂമിൽ കയറാനും പറ്റണില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് 6:10 ഓക്കെ. അപ്പൊ എനിക്ക് തോന്നിയത് ഇതാണ്. കാരണം അത് പറഞ്ഞു തന്നതാ. കാരണം നമ്മളൊരു ഉപകരണം മാത്രമാണ്, വേറെ ഒന്നുമല്ല നമ്മളതില്. ഭഗവാൻ ഇച്ഛിക്കുന്നതനുസരിച്ചാണ് ഒക്കെ നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛ എല്ലാവരും അത് ഡെയിലി കേൾക്കണം എന്നായതുകൊണ്ട് നിന്നെ കൊണ്ട് ഞാനത് ചെയ്യിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കതിൽ യാതൊരു റോളും ഇല്ല എന്നുള്ളത് കാണിച്ചു തന്നതാണ്. അങ്ങനെ ഞാൻ അങ്ങനെ വിചാരിച്ചത്. എനിക്ക് ശരിക്കും അങ്ങനെ തോന്നി. ഇപ്പം വരും എന്ന് പറഞ്ഞ് ഞങ്ങള് ഹരിനാമം ജപിച്ച് 6 വർഷം ജപിച്ചിരുന്നു. സമയം പോയത് ആർക്കും അറിഞ്ഞില്ല. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതുകൊണ്ട് അപ്പൊ അങ്ങനെ തോന്നി. കാരണം ഫുള്ള് നമുക്ക് ഭയങ്കര അതിശയായി പോയി. എന്താ സംഭവിച്ചത്? കാരണം അറിയില്ല. പിന്നെ ഇവിടെ നാമം ജപിച്ച് അവസാനം ഉഷാ മാതാജി പിന്നെ ഷോൾ എടുത്ത് മൂടിക്കൊണ്ടാണ് ഇരുന്ന തണുപ്പുണ്ട്. എനിക്ക് പനിയാണ്. ഉഷാ മാതാജി ഭയങ്കര എനർജറ്റിക് ആയിരുന്നു എന്ന്. നമ്മള് അത് വിചാരിക്കുക. ഭഗവാൻ എപ്പോഴും നമ്മള് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ്. നമ്മള് ഭഗവാന്റെ രീതിക്ക് മാറ്റും. അനുഭവങ്ങളുണ്ട് മാതാജി. ഞാൻ ഏകാദശിക്ക് ഗുരുവായൂർ മുഴുവനും ഗീത വായിക്കണം എന്ന് വെച്ച് പോയി. എനിക്ക് പഠിക്കുന്ന കാലത്ത് ഉറക്കെയാണ് പഠനം എന്റെ. അതുപോലെ ഇത്തിരി ശബ്ദത്തിൽ തന്നെയാണ് വായിച്ചത്. ആൾക്കാരുണ്ടെങ്കിലും കുറച്ച് വായിക്കുമ്പോ തൊണ്ട അങ്ങനെ ഇറങ്ങുമ്പോ നമ്മളെ മനസ്സിൽ മൂളിപ്പാട്ട് കരുണ ചെയ്യുവാൻ എന്ത് താമസം കൃഷ്ണന്ന് 2 പ്രാവശ്യം വരുമ്പോഴേക്കും നല്ല എനർജിയാ വരും. അപ്പൊ വീണ്ടും വായിക്കും. ഭയങ്കര നല്ല ഫീലിംഗ് ആയി. നല്ല അനുഭവമാണ്. ഹരേ കൃഷ്ണ. 5ാമത്തെ അധ്യായം ജസ്റ്റ് ഒന്ന് തുടങ്ങിയാല് സമയം എന്തായി? 8:10 പറ്റുണ്ടാവില്ല അല്ലെ? ഇനി സമയം പോയി. 20 ക്വസ്റ്റ്യൻ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞു, ഇനി സമയം പോയി. ഞാൻ ആദ്യം തുടങ്ങി വെച്ചിട്ട് ക്വസ്റ്റ്യൻ ആൻസർ പറയാൻ വെച്ചതായിരുന്നു. അപ്പൊ ഇനി ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്ക് ചില സമയത്ത് കാണിച്ചു തരും ഭഗവാൻ പല രീതിയിലും. അനുഭവം ശരിയാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് 4ാമത്തെ അല്ലെന്ന്. അല്ല, അധ്യായം 4. എന്നെ ഒരാഴ്ച വെറുതെ മിണ്ടാണ്ടിട്ടില്ലേ? അതാണ് നമുക്ക് അത് കാരണം കൊണ്ട് രാവിലെ ഒന്ന് സുഖമായിട്ടിരുന്നിട്ട് കുറെ നാമം ജപിച്ചു കൂട്ടി. കാരണം വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 4 ഭക്തിയുടെ സേവനം നടത്തുന്ന കാര്യത്തെ എത്ര കാര്യമായിട്ടാണ് കാണുന്നതെന്ന് ശ്രീമദ് ഭാഗവതം 4ാം സ്കന്ധം 20ാം അധ്യായം 24ാമത്തെ ശ്ലോകത്തില് പൃഥു മഹാരാജാവിന്റെ പ്രാർത്ഥന എന്താണ്? മുക്തി നേടിക്കഴിഞ്ഞ പ്രശസ്ത ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ഭക്തന്മാരുടെ അകക്കാമ്പിൽ ഉയർന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവില്ലെങ്കിൽ, സർവാതിശായിയായ ഈ പരമാനന്ദ സുധ തുടർന്ന് ലഭിക്കയില്ലെങ്കിൽ എനിക്ക് മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. നിരന്തരം അങ്ങയെ സ്തുതിച്ചു പാടാൻ പരസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്നാണ് പ്രാർത്ഥന. അല്ലെ, പരസഹസ്രം കാതുകളും നാവുകളും എനിക്ക് തരണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് മഹാനായ ചക്രവർത്തി ഭരതനെ കുറിച്ച് 5ാം സ്കന്ധം 14ാം അധ്യായം 44ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? മഹാനായ ചക്രവർത്തി ഭരതന് കണ്ട അതിൽ തന്നെ ലാസ്റ്റ് കിടക്കുന്നത്. പാതാരവിന്ദങ്ങളെ സേവിക്കുന്നതിനുള്ള ആസക്തി അതിതീവ്രമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭൂമിയിൽ തന്റെ ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജകീയ സുഖസമൃദ്ധി, സുന്ദരിയായ പത്നി എന്നിവയെല്ലാം നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിഞ്ഞത്. ഭൗതികമായ സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷേ ആ വക സമൃദ്ധികളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. ഭരതന്റെ ഈ മനോഭാവത്തെ ശുകദേവ ഗോസ്വാമി വളരെയേറെ പ്രവർത്തിക്കുന്നുണ്ട്. അത്ര വരെ ഇതില് മതി. അതില് ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ പറയുന്നത് ക്ലിയർ ആവണില്ലെങ്കിൽ ഭാഗവതത്തിന്റെ പറയണ മുഴുവനും നമുക്ക് ചുരുക്കി പോരായോ മാതാജി? ഇതെങ്ങനെ ചുരുക്കി എഴുതാ? പ്രാർത്ഥന നമ്മൾ എങ്ങനെ ചുരുക്കുക? ഇതില് പറ്റുന്നില്ലെങ്കിൽ ഇതില് നെറ്റിൽ അടിച്ചിട്ട് നോക്കാം. 4ാമത്തെ സ്കന്ധം 24ാമത്തെ ഭാഗവതം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശ്ലോകം വരും. അപ്പൊ നമുക്ക് അതിന്റെ മീനിങ് നമുക്ക് കിട്ടും. ഇത് ബുക്കില്ലാത്തവർക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം പറഞ്ഞത്. ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് അതല്ലല്ലോ 3ാമത്തെ അല്ലേ ഇനി നെറ്റിൽ എന്താ മാതാജി അടിച്ചു നോക്കേണ്ടത്? ഒന്നുകൂടി ഇപ്പൊ നമ്മൾ ഏതാണോ നമുക്ക് ഉത്തരം കിട്ടേണ്ടത്. ഇപ്പൊ 2ാമത്തെ ഉത്തരം നമുക്ക് ക്ലിയർ ആയില്ല. നമുക്ക് വേണമെങ്കിൽ ഭാഗവതം 5ാം സ്കന്ധം 14ാം അധ്യായം 44ാമത്തെ ശ്ലോകം എടുക്കാം. അപ്പൊ നമുക്ക് അതിന്റെ ശ്ലോകവും വരും, അതിന്റെ അർത്ഥവും വരും.
മാതാജി ഞങ്ങൾക്ക് ഈ ഭാഗവതത്തിന്റെ തരുന്നുണ്ടല്ലോ, ചില അധ്യായം അതിനകത്ത് തന്നെ വരുമായിരിക്കുമല്ലോ, അതിനകത്ത് തന്നെ കാണൂല ശ്ലോകവും അർത്ഥം. ഇത് 5-ാം സ്കന്ധം 6-ാം സ്കന്ധം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അവിടെ എത്തിയിട്ടില്ലല്ലോ മാതാജി. 1-ാമത്തെ സ്കന്ധം മാത്രമല്ല നമ്മളായിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് പറയുന്നത്. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഭാഗവതത്തിന് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ. പക്ഷെ ഭാഗവതത്തിന്റെ ഇതിപ്പോ ഇതിൽ കേട്ട് പോയാൽ മതി. കാരണം വെച്ചാൽ ഇത് നമുക്ക് കാണാതെ പഠിക്കാൻ പോണില്ല നമ്മളിപ്പോ ആരും. മനസ്സിലാക്കിയാൽ മതി. ഇത് കാണാതെ പഠിക്കാൻ പോകുന്നില്ല. ഇത് പരീക്ഷയ്ക്ക് വരുന്നതല്ല തോന്നുന്നു കേട്ടോ. പരീക്ഷയ്ക്ക് വേണ്ടി പരീക്ഷയ്ക്ക് വരുന്നതല്ല. പക്ഷെ നമ്മള് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ചെയ്യാം. സുനിത ഇപ്പൊ വിളിച്ചിരുന്നു. ഹരേ കൃഷ്ണ മാതാജി ഗൂഗിളിലാണോ നോക്കേണ്ടത്? അതന്നെ, ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. ഹരേ കൃഷ്ണ. അടുത്തത് 6-ാം സ്കന്ധം 11-ാം അധ്യായം 25-ാം ശ്ലോകത്തില് പറയുന്നത് എന്താണ്? വൃതാസുരന്റെ പ്രാർത്ഥന അല്ലെ? വൃതാസുരൻ പറയുന്നത്, ഭഗവാനെ ഭക്തിയുടെ സേവനം ഉപേക്ഷിച്ച് ഒരു പക്ഷേ ത്രിലോകത്തിലേക്ക് ഉയർത്തിയെന്ന് വരാം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെയും എന്നാൽ എനിക്കത് വേണ്ട. ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശായിയുമായ സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള അവസരം മാത്രമേ എനിക്ക് വേണ്ടൂ. ഭഗവാന് സേവനം ചെയ്യാൻ മാത്രമേ ആരാഗ്രഹിക്കുന്നുള്ളൂ? വൃതാസുരനും ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ ശ്രീമദ് ഭാഗവതം 76 അതെന്താണ് അവിടെ? 6-7-28 പറഞ്ഞല്ലേ? 6-7-28 അല്ലെ? 6-7-28 ആണ്. 6-7-28 ആണ് കേട്ടത്. 4-ാമത്തെ ക്വസ്റ്റ്യനിൽ 76 അല്ല, 6-ാം സ്കന്ധം 7-ാം അധ്യായം 28-ാമത്തെ ശ്ലോകത്തില് മഹാദേവൻ സതീദേവിയോട് പറയുന്നത്, നാരായണനിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും അവർക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നിത്യമുക്തി ലഭിച്ചാലും നരക സമാനമായ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ടാലും എന്തിനേറെ ഏതു പരിതസ്ഥിതിയിലും അവർ ഒന്നിനെ ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിൽ ഏതു പരിതസ്ഥിതിയും സമാനമാണ് എന്നാണ് സതീദേവിയോട് മഹാദേവൻ പറയുന്നത്. ഇനി ഭാഗവതം 6-8-74 ഇന്ദ്രൻ തിഥിയോട് പറയുന്നത്. 6-8 ഇന്ദ്രൻ എന്താ പറയുന്നത്? അമ്മേ, എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാങ്കൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധരായിട്ടുള്ളത്. ഭഗവാന്റെ പാദങ്ങളില് സേവനം ചെയ്യുന്ന ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്താണ്. അവരെന്ത് മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? സേവനം മാത്രം ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. പ്രഹ്ലാദ മഹാരാജാവ് പറയുന്ന 7-ാം സ്കന്ധം 6-ാം അധ്യായം 25-ാമത്തെ സന്ദർഭം കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അത്യധികം കൂടുതൽ ഒന്നുമില്ല. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും. തിരുനാമം ജപിക്കുകയും ഭഗവത് കഥകൾ കേൾക്കുകയും കേൾക്കുകയും ചെയ്യുക. എല്ലാവിധ ഭൗതിക ലബ്ധിക്ക് ഉപരിയാണെന്ന് പ്രഹ്ലാദ മഹാരാജ്. മാതാജി ഒരാൾ വായിക്കാവോ? കാരണം പുസ്തകം ഇല്ലാത്തവർക്കും കൂടി കിട്ടേണ്ടതല്ല. അപ്പൊ ഒരാൾ വായിച്ചാൽ ക്ലിയർ ആവും. എന്താ പറഞ്ഞത് ഇവിടെ? നാസ്തിക കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിൽ കൂടുതലായിട്ട് ഒന്നും നേടാനില്ല. കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ എന്തിനോ നിങ്ങൾ സ്വാമികളുടെ പിറകെ പോകുന്നു. ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനമോ കൊണ്ട് പിന്നെന്തു നേടാൻ? സദാ തിരുനാമം ഉരുവിടുകയും നന്തിരുവടി പാതാരവിന്ദങ്ങളിലെ സുഖം ചെയ്യുന്നവനെ ഈ പറഞ്ഞതിന്റെ ഒന്നും ആവശ്യമില്ല. എന്താ പറഞ്ഞത്? സദാ തിരുനാമം ഉരുവിടാനായിട്ട് അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ സുധ ആസ്വദിക്കുന്നവനും ഈ പറഞ്ഞതിന്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കഥകൾ കീർത്തിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുക ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഭൗതിക അനുഗ്രഹങ്ങളും ലഭിക്കും. അനുഗ്രഹങ്ങൾക്കു ലബ്ധിക്കും ഉപരിയാണെന്ന് പ്രഹ്ലാദ മഹാരാജാവിന്റെ ഈ പ്രസ്താവന വെളിവാക്കുന്നു. അതായത് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവത് കഥകൾ കീർത്തിക്കുക, കേൾക്കുക.
അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം ഭൗതികമായിട്ട് കിട്ടുന്നതിനേക്കാളും ആഗ്രഹങ്ങളെക്കാളും ഉപരിയാണെന്നാണ് ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ പറഞ്ഞ തന്നെ നാമജപവും ഭാഗവത ശ്രവണം. പിന്നെ ഗജേന്ദ്രന്റെ പ്രാർത്ഥന അല്ലേ പറയേണ്ടതിന്? ഗജേന്ദ്രന്റെ വാക്കുകൾ 8-ാം സ്കന്ധം 3-ാം അധ്യായം 20-ാമത്തെ ശ്ലോകം. എന്താ പറയണത് ഗജേന്ദ്രൻ? അത് പറഞ്ഞില്ലേ അല്ലെ? ഭഗവാൻ, അങ്ങേക്ക് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയിൽ നിന്ന് മറ്റു ചില അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്. അപ്പൊ എന്തുകൊണ്ട് പറയണത്? ഭഗവാനിൽ നിന്ന് ആ പരമാനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിച്ചിട്ടില്ല? ഗജേന്ദ്രന് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മറ്റുള്ള ആഗ്രഹം ഞാൻ അഭ്യർത്ഥിച്ചതെന്നാണ് ഗജേന്ദ്രൻ പറയുന്നത്. ഇനി 9-ാം സ്കന്ധം 4-ാം അധ്യായം 67-ാം ശ്ലോകത്തില് ദുർവാസാവിനോട് ഭഗവാൻ പറയുന്നത്, വൈകുണ്ഠനാഥൻ പറയുന്നത് എന്താണ്? എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എല്ലാ ഭക്തന്മാരും. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തിയിൽ ഒന്നുപോലും ആഗ്രഹിക്കുന്നില്ല. എന്നിൽ വിലയം പ്രാപിക്കുക സായുജ്യം, എന്റെ ലോകത്ത് താമസിക്കുക സാമീപ്യം, എന്റെ സമൃദ്ധികൾ മുഴുവനും നേടുക, ധാർഷ്ട്യം, എന്റെ രൂപം നേടുക, 5 ഞാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുക. ഇവയിൽ പോലും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അവർ ഭൗതിക സമൃദ്ധിയെ എത്ര നിസ്സാരമായി കണക്കാക്കുന്നു എന്ന് വ്യക്തമാണല്ലോ. അതായത് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവര് അതിനേക്കാളും വലിയ സംതൃപ്തി വേറെ ഒന്നിലും കാണുന്നില്ല എന്നാണ് പറയുന്നത്. അതാണ് അവരുടെ ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത്. ഒരു മുക്തി ഒരു തരത്തിലുള്ളതും അവർ ആഗ്രഹിക്കുന്നില്ല. പിന്നെ കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥന 10-ാം സ്കന്ധം 16-ാം അധ്യായം 37-ാം ശ്ലോകം. എന്താ പറയുന്നത്? ഭഗവാൻ, അങ്ങയുടെ ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത്? ഭഗവാന്റെ അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രാപഞ്ചികമോ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആ പാംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളെയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. ഇവിടെ എന്താണ്? ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ, അതാണ് ആരാഗ്രഹിക്കുന്നത്? കാളിയന്റെ ഭാര്യമാരും ആഗ്രഹിക്കുന്നത്. അതായത് അത് അണിയുന്നവര് ഭഗവാന്റെ ആ പാദം എന്താ വെച്ചാൽ ശരണാഗതി പ്രാപിക്കുക. അങ്ങനെ ചെയ്യുന്നവര് മറ്റു സിദ്ധികളൊക്കെ തൃണം പോലെയാണ് കാണുന്നത്. ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു. ബാക്കി ഭൗതികമായിട്ടുള്ള ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. അതിനൊക്കെ നിസ്സാരമായിട്ട് കാണുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥനയിൽ പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി, തൃണം എന്ന് പറഞ്ഞാൽ എന്താണ്? തൃണം എന്ന് വെച്ചാൽ തൃണം പോലെ, പുല്ല് പോലെ, പുല്ല്. അടുത്തത് ആരുടെയാണ്? 10-ാം സ്കന്ധം 87-ാം അധ്യായം 21-ാം ശ്ലോകത്തില് വേദങ്ങളുടെ മൂർത്തരൂപമായിട്ടുള്ള ശ്രുതികളുടെ പ്രാർത്ഥന. ശ്രുതികൾ എന്താ പറയുന്നത്? ഭഗവാൻ, ആത്മജ്ഞാനം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത് തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് തന്നെ ജീവൻ മുക്തരായ ആത്മീയ ആചാര്യന്മാരുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹിക സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ മുക്തിയെ നിസാരമായി തള്ളിക്കളയുന്നു. അപ്പൊ എല്ലാവരും എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ സേവനം ചെയ്യാൻ, ഭക്തിയുടെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് മുക്തിയെ വളരെ നിസാരമായിട്ടാണ് കാണുന്നത് എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? ശ്രുതികള് പ്രാർത്ഥന നടത്തുന്നത്. വേദങ്ങളുടെ മൂർത്തരൂപമായിട്ടുള്ള സ്മൃതി പറഞ്ഞില്ലേ, ശ്രുതികൾ അതില്. പിന്നെ അടുത്തത് ആരുടെ പ്രാർത്ഥന പറയണത്? 11-ാം സ്കന്ധം 14-ാം അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം. ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത് എന്താണ്? എന്നെ കുറിച്ച് സദാ ചിന്തിക്കുന്ന ഭക്തൻ എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയവൻ, അങ്ങനെയല്ലേ പറയണത്? ഭഗവാൻ പറയണത് ഉദ്ധവരെ, എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയവൻ ബ്രഹ്മപദമോ ഇന്ദ്രപദവിയോ സർവ ലോകാധിപത്യമോ ഐശ്വര്യ സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. ഒന്നും ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയുള്ള എന്താണ് അവർ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ സേവനം മാത്രം. ഇനി ദാമോദര രൂപം. ഏതാണ് ദാമോദര രൂപം? കൃഷ്ണനെ ഉരുളിലിട്ട് കെട്ടിയ രൂപം. കെട്ടിയില്ല, കയറിൽ കെട്ടിവെക്കുന്ന ആ രൂപമാണ് ദാമോദര രൂപം. ദാമം എന്നാൽ എന്താണ് അർത്ഥം? കയറ്. ദാമം എന്ന് വെച്ചാൽ കയറ്. എങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണന് ദാമോദരൻ എന്ന രൂപം പേരുണ്ടായത്?
എന്തുകൊണ്ട്? മഹാകുസൃതിയായ കൃഷ്ണനെ മടുത്തിട്ട് കുട്ടിയുടെ വയറ്റത്ത് കയറ് കെട്ടി ഉരലിൽ ബന്ധിച്ചു. അങ്ങനെയാണ് കൃഷ്ണന് ദാമോദരൻ എന്ന പേരുണ്ടായത്. ഉരലിൽ കെട്ടിയിട്ടല്ലേ മാതാജി? വയറും ഉരുളും കൂടെ രണ്ടും കൂടെ അല്ലേ പേര് വരുന്നത്? ദാമു എന്ന് വെച്ചാൽ കയറെന്നാണ് അർത്ഥം. ദാമോദരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറ്റില് കയറുകൊണ്ട് കൃഷ്ണന് കുട്ടിയുടെ വയറ്റത്ത് കയറുകൊണ്ട് കെട്ടിയത് കൊണ്ട് ഉരലിൽ ബന്ധിച്ചത് കൊണ്ടാണ് കൃഷ്ണന് ദാമോദരൻ എന്ന പേര് വന്നത്. എന്തുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? എല്ലാ ദേവന്മാരെയും ബ്രഹ്മാവും ശിവൻ പോലും ഭഗവാനിൽ അനുഗ്രഹം നേടുന്നു. അതെ, എല്ലാ ദേവന്മാരും ബ്രഹ്മാവും ശിവനും പോലും എന്ത് ചെയ്യുന്നതാണ്? ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടുന്നവരായതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? എല്ലാവർക്കും വരങ്ങൾ നൽകുന്നതാണ് ഭഗവാൻ, അല്ലെ? എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹങ്ങൾ നൽകുന്നത് കൊണ്ട് സർവാനുഗ്രഹ ദാതാവ് എന്ന് ഭഗവാനെ വിശേഷിപ്പിക്കുന്നു. 1 സ്കന്ധം 8-ാം അധ്യായം 20-ാം ശ്ലോകത്തില് കുന്തി ദേവിയുടെ പ്രാർത്ഥന എന്താണ്? സന്ദർഭത്തിൽ മഹാജ്ഞാനികൾക്കോ പരമവംശർക്കോ മഹർഷിമാർക്കോ അങ്ങയുടെ മഹിമാതിരേകം മനസ്സിലാകില്ല. ഒരു സാധാരണ സ്ത്രീയായ ഞാൻ എങ്ങനെ അറിയും? എങ്ങനെയാണ് അറിയാനായിട്ട് സാധിക്കില്ലേ? ഇതിന്റെ ഭാവാർത്ഥത്തില് പറയുന്നത് എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കൂ. മഹാത്മാക്കൾക്ക് ഇവിടെ എന്താ പറഞ്ഞ മഹാത്മാക്കൾക്കോ പോലും അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ മഹാജ്ഞാനികൾക്കും പരമഹംസർക്കും പോലും. പക്ഷെ ഇവിടെ എന്താ പറയണത്? ഭാവാർത്ഥത്തിൽ പറയണത് കുന്തിക്ക് കൃഷ്ണന്റെ മഹിമാതിരേകത്തെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നാണ് ഭാവാർത്ഥം എന്നാ പറയുന്നത്. അപ്പൊ പുരുഷന്മാരെക്കാൾ ബുദ്ധി കുറഞ്ഞതായി കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തിൽപ്പെട്ട കുന്തിക്ക്, കാരണം എന്താണ്? ആ ഭക്തി ഇവിടെ പറയുന്നുണ്ട്. കുന്തിയെ പോലുള്ള വിനയാന്വിതരായ ഭക്തജന്മങ്ങൾക്ക് മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ എന്നും കൂടി അതിലൊരു അന്തരാർത്ഥം അതിൽ പറയുന്നുണ്ട്. പിന്നെ അടുത്തത് ആത്മാരാമന്മാരെന്ന് വിളിക്കുന്നത് ആരെയാണ്? ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രനാണ്. ഇവരെയാണ് ആത്മാരാമന്മാരെന്ന്. ആത്മാവില് സന്തോഷം കണ്ടെത്തുന്നു പറയാം. നമ്മള് ആത്മാരാമൻ എന്നുള്ളതിന് ആ ഭാഗവതത്തിന്റെ PDF-ൽ 10-ാമത്തെ ശ്ലോകല്ലേ ഇപ്പൊ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന അധ്യായം 7-ാമത്തെ അധ്യായം, അതിൽ 10-ാമത്തെ ശ്ലോകത്തിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് ആത്മാരാമൻ എന്നുള്ളത് എന്താണെന്നുള്ളത്. മാതാജി ഇന്നലെ ഞാൻ ഈയിടെ എടുത്തായിരുന്നു മാതാജി ആത്മാരാമൻ. അതെ, ആത്മാരാമൻ പറയുന്നുണ്ട് അതിലിട്ടാ. ഒരു ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്ത മുക്തി ഏതാണ്? എന്തുകൊണ്ടാണ് അത് സ്വീകരിക്കാത്തത്? ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആരും ആഗ്രഹിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് കാരണം ഭക്തന്മാരെ ഭക്തനെ ഒരു വ്യക്തി രൂപത്തിലാണ് ആരാധിക്കുന്നത്. ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നു. ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപമാണ് ആരെ ആകർഷിക്കുന്നത്? ഭക്തൻ ആകർഷിക്കുന്നത്. അതുകൊണ്ട് ഭക്തന്മാർ ഒരിക്കലും എന്ത് ആഗ്രഹിക്കുന്നില്ല? ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സായുജ്യമുക്തി ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ ആരാണെന്നാണ് ശ്രീല രൂപഗോസ്വാമി പറയുന്നത്? വൃന്ദാവനത്തിലെ ഭക്തന്മാർ. വൃന്ദാവനത്തില് പ്രേമഭാവത്തില് കൃഷ്ണനെ ആരാധിക്കുന്നവർ. ഗോകുലത്തിൽ അല്ലെങ്കിൽ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ എന്നാണ് രൂപഗോസ്വാമി. ഏറ്റവും സമുന്നതരായിട്ടുള്ള ഭക്തന്മാരാരാണ്? കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തൻ. നമ്മൾ നേരത്തെ പറഞ്ഞത് ഇപ്പൊ അല്ലെ, ഭഗവാന്റെ ആ വ്യക്തി രൂപത്തില്, ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ രൂപത്തില്, ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും ഉന്നതരായിട്ടുള്ള ഭക്തന്മാർ. അപ്പൊ ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠ ഭക്തന്മാർ എന്ന് പറഞ്ഞ ആരാണ്? ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാൻ ആരാധിക്കുന്നവര്. നമുക്ക് ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞത് തന്നെയാണ് അല്ലെ. വിഭൂതി യോഗത്തില് ഏതാധ്യായത്തിലാണ് ഭഗവാൻ പറയുന്നത്?